പാലക്കാട് ജില്ലയിൽ അടിക്കടി ചികിത്സാ പിഴവ് ആരോപണം വരുന്ന ഒരു ആശുപത്രിയാണ് തങ്കം ആശുപത്രി. ജൂലൈ ആദ്യ വാരത്തിലാണ് തത്തമംഗലം സ്വദേശിയായ രഞ്ജിത്തിന്റെ ഭാര്യ ഐശ്വര്യയും നവജാത ശിശുവും ചികിത്സാ പിഴവും മൂലം മരിക്കുന്നത്. കുടുംബം ആ ആരോപണം ശക്തമായി ഉന്നയിച്ചു. തൊട്ടു പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തലിൽ ചികിത്സാ പിഴവുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ആരോപണം ഉയർന്ന മൂന്ന് ഡോക്ടർമാരെയും പാലക്കാട് ടൗൺ സൗത്ത് പോലീസിലേക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം കുടുംബം പ്രതികരിക്കുകയാണ്. രഞ്ജിത്ത്, എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. പോലീസിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശക്തമായിട്ടുള്ളൊരു നടപടി തന്നെയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ആദ്യം മുതൽ തന്നെ നല്ല രീതിയിലായിരുന്നു അന്വേഷണം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നെഗ്ലിജൻസ് ഉണ്ടെന്നുള്ള ഒരു ഫൈൻഡിങ്സ് കൊണ്ടുവന്നതിൽ വളരെ സന്തോഷമുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അതുപോലെ തന്നെ ഈ മൂന്ന് ഡോക്ടർമാരായ അജിത്ത്, അതുപോലെ തന്നെ പ്രിയദർശിനി, നിള എന്നിവർക്കെതിരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം ആയിരുന്നില്ല. കാരണം അജിത്തിൻ്റെ പേരിൽ ഇതിനു മുമ്പും ഒരു രണ്ട് കേസ് ഇതുപോലുള്ള ഒരു ചികിത്സാ പിഴവ് മൂലം കുട്ടി മരണപ്പെടുന്നതും അതുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഓൾറെഡി DYSP-നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും ശക്തമായിട്ടുള്ളൊരു അന്വേഷണമാണ്. ഇതുപോലുള്ളൊരു ഒരു ഡോക്ടർ ഇനിയും ചികിത്സിച്ച് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യം ഇനി ഉണ്ടാവരുത്. ഐശ്വര്യ മരിച്ചു, അതിന് നീതി നമുക്ക് ഉറപ്പുവരുത്തണമായിരുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മീഡിയയുടെ ഭാഗത്തുനിന്നാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും പൂർണ്ണ പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇതെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഈ പറഞ്ഞ തങ്കം ഹോസ്പിറ്റലിലോ അടിക്കടി ഒരുപാട് പിഴവുകൾ നമ്മൾ മുന്നും ഈ കേസിന് ശേഷം ആരോപിക്കുന്നുണ്ടായി. അപ്പോൾ അത് ആ ഹോസ്പിറ്റൽ ഇങ്ങനൊരു ഹോസ്പിറ്റൽ ഇനി കണ്ടിന്യൂ ചെയ്യുന്നതിൽ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇനി ഒരു മരണത്തിലേക്ക് നയിക്കുന്ന ഇതുപോലൊരു ഹോസ്പിറ്റൽ തുറന്നു വയ്ക്കുന്നതിനോട് ഞങ്ങൾക്ക് അതിനെങ്ങനെങ്കിലും പൂട്ടിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുവരെ ഞങ്ങൾ ഈ നിയമ പോരാട്ടത്തിൽ തന്നെ ഉണ്ടാവും. മൂന്ന് ഡോക്ടർമാരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവരെ നിലവിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ എന്തായാലും ഇതിന് കേസ് വിജയകരമായി പൂർത്തിയാക്കുന്നത് വരെ, ഐശ്വര്യയ്ക്കും അതോടൊപ്പം തന്നെ കുഞ്ഞിനും നീതി ഉറപ്പാക്കുന്നത് വരെ ഇതിൻ്റെ പിറകെ ഉണ്ടാവും എന്നാണ് രഞ്ജിത്തിൻ്റെയും ഐശ്വര്യയുടെയും കുടുംബം അറിയിക്കുന്നത്. പാലക്കാട് നിന്നും സുഹൈൽ അഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.